ഹായ് നമസ്കാരം, ഞാൻ വിനീഷ് വർഗീസ്. VK ടെക് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു PFC പവർ സപ്ലൈ ആണ്. അപ്പോൾ PFC പവർ സപ്ലൈ എന്താണെന്നുള്ളതും അതിനെ കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഐക്കാർഡിലും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ഇലക്ട്രോണിക്സിനെ കുറിച്ച് പഠിക്കുന്ന ഒരു സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വരുന്നൊരു വ്യക്തിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു LG LCD TVയുടെ പവർ സപ്ലൈ ആണ്. 42 ഇഞ്ച് TVയുടെ പവർ സപ്ലൈ ആണ്. ഇതിൻ്റെ മോഡൽ നമ്പർ 42LM3400. ഇവരുടെ 32 ഇഞ്ച് TVയിലും 42 ഇഞ്ച് TVയിലെല്ലാം ഓൾമോസ്റ്റ് ഈ സെയിം PCB തന്നെയാണ് വരാറ്. അവരുടെ സൈസിന് വ്യത്യാസം അനുസരിച്ച് ഈ ഒരു മോസ്ഫെറ്റിൽ മാത്രം ചെറിയൊരു ചേഞ്ചസ് വരും, അതായത് അതിൻ്റെ ആംബിയറിലുള്ള വ്യത്യാസം വരും. ഇതിലിപ്പോൾ കിടക്കുന്നത് 42 ഇഞ്ചിൽ 11 ആംബിയർ ആണ് കിടക്കുന്നത്. 32 ഇഞ്ചിലാണ് ഈ ഒരു പവർ സപ്ലൈ വരുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു 10 ആംബിയറിൻ്റെ മോസ്ഫെറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഒരു ചെറിയൊരു വ്യത്യാസം തന്നെ. ബാക്കിയെല്ലാം ഡ്രൈവേഴ്സി, ട്രാൻസ്ഫോമർ, കപ്പാസിറ്റർ, ബാക്കിയെല്ലാം സർക്യൂട്ട് കാര്യങ്ങളെല്ലാം സെയിം തന്നെ, ഒരു വ്യത്യാസമില്ല. ഞാനിത് ഊരിന ഭാഗമൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുണ്ടാകുമെന്ന് കരുതി. ഞാനിത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇത് ഒരു ഡെഡ് കണ്ടീഷനിലുള്ള ഒരു പവർ സപ്ലൈ ആണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് ഇത് കുത്തിയപ്പോൾ പൊട്ടണ ഒരു സൗണ്ട് കേട്ടു എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഫ്യൂസ് പോയിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അതെ, ഫ്യൂസ് പോയിരിക്കാൻ ഞാനിവിടെ ഓംസ് റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. റീഡ് ചെയ്യുന്നില്ല, ഫ്യൂസ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫ്യൂസ് പോയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ആർക്കിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒരു കാരണവശാലും വീണ്ടും കൊണ്ടുവന്ന് ഫ്യൂസ് ഷോർട്ട് ചെയ്ത് പവർ കൊടുത്ത് ഓണാക്കാൻ ശ്രമിക്കരുത്. വീണ്ടും അത് ബാക്കിയുള്ള കോമ്പൗണ്ട്സിനെല്ലാം അത് എഫക്റ്റ് ആവും. അപ്പോൾ ഫ്യൂസ് പോയിട്ടുള്ള ഒരു പവർ സപ്ലൈ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പവർ കൊടുത്ത് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും കോമ്പൗണ്ട് ബേൺ ആയിട്ടുണ്ടോ, ട്രാക്ക് വല്ലയിടത്തും ബേൺ ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ഫിസിക്കലായിട്ട് നമ്മൾ എല്ലായിടത്തും ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണ്, ഇവിടെ എവിടെയും കരിഞ്ഞതൊന്നും കാണാനില്ല. ഈ ഒരു സൈഡിലും നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു കപ്പാസിറ്റർ നമുക്ക് കാണാം. ഇത് കരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ അങ്ങനെ ഊരിയിട്ട് കാണിച്ചു തരാം. നമുക്കത് ഊരിയെടുത്ത് ചെക്ക് ചെയ്താൽ മാത്രം തന്നെയാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. മോസ്ഫെറ്റും ഇവിടെ കരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു ഫ്യൂസ് പോയി വിചാരിച്ചിട്ട് ഫ്യൂസ് ഷോർട്ട് ചെയ്തിട്ട് വീണ്ടും പവർ കൊടുക്കാൻ നിൽക്കരുത്. ഇതിപ്പോൾ കണ്ടില്ല, ഇത് ഷോർട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നോക്കാതെ നമ്മൾ ഫ്യൂസ് മാത്രം ഇട്ടിട്ട് ഓണാക്കാൻ നോക്കി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ സ്പാർക്കിംഗ് വരും. ഈ ഒരു കപ്പാസിറ്റർ ബേൺ ആയിട്ടുണ്ടെങ്കിൽ ഒരു 100-99% ഇവിടെ ആർക്ക് ചെയ്യും. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ വരുന്ന ഒരു PCB നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെക്ക് ചെയ്യാതെയോ അല്ലെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യാതെയോ പവർ കൊടുത്ത് ചെക്ക് ചെയ്യരുത്. പവർ കൊടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്ത് നമ്മൾ പവർ കൊടുത്ത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ബേൺ ആയിട്ടുള്ള ആ 2 കോമ്പൗണ്ട് നമുക്ക് എന്തായാലും ആദ്യം റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പവർ കൊടുത്ത് 1 by 1 ചെക്ക് ചെയ്യാം. അപ്പോൾ ഒരു പവർ സപ്ലൈ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആദ്യം ഈ ഒരു പരിപാടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം ഒന്ന് ഫിസിക്കലായിട്ട് ചെക്ക് ചെയ്യുക. എവിടെയെങ്കിലും കോമ്പൗണ്ട്സ് ബേൺ ആയിട്ടുണ്ടോ, ഷോർട്ട് ആയിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. വല്ല പല്ലിയോ എന്തെങ്കിലുമൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒരു ഷോർട്ടായിട്ടും ഫ്യൂസ് പോകാം. അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷം മാത്രം അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കിടക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു പവർ സപ്ലൈ കിട്ടുമ്പോൾ ജസ്റ്റ് നോക്കുക, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്, എത്ര ട്രാൻസ്ഫോമർ ഉണ്ട്, എത്ര SMPS ഉണ്ട്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാക്ക് കാര്യങ്ങളെല്ലാം നോക്കി ഇത് ഏത് രീതിയിലാണ്, എത്ര IC, എത്ര മോസ്ഫെറ്റ്, എങ്ങനെയൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു ധാരണ നിങ്ങൾ ആദ്യം വരുത്തണം. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്ത് പവർ കൊടുക്കുമ്പോൾ എവിടേക്കാണ് ആദ്യം സപ്ലൈ വരിക, അവിടുന്ന് എവിടേക്കാണ് വരുന്നത്, സ്റ്റാൻഡ് ബൈ വോൾട്ട് എവിടെയാണ്, 5 വോൾട്ട് ആണോ 3.5 വോൾട്ട് ആണോ, ഏതാണ് ആദ്യം വരേണ്ട വോൾട്ട്, അതിനുശേഷം സ്വിച്ച് ചെയ്തതിന് ശേഷം വേറെ ഏത് വോൾട്ടൊക്കെയാണ് വരേണ്ടത്, ഇത് കണക്ഷൻസ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു റിപ്പയറിങ്ങിൻ്റെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും പവർ സപ്ലൈ ആണ്, വളരെ ഡേഞ്ചർ പിടിച്ചൊരു പാർട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റിപ്പയർ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ടും കെയർ ചെയ്തിട്ടും വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മോസ്ഫെറ്റും കപ്പാസിറ്ററാണ് കരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം റിമൂവ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ കണ്ടീഷൻ, എന്താണ് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് PCB തിരിച്ചു വയ്ക്കാം. ഇവിടെയാണ് മോസ്ഫെറ്റ് വരുന്നത്.
ഡ്രെയിനിൽ നിന്ന് വരുന്ന ഒരു സെറാമിക് കപ്പാസിറ്ററാണ് ഷോർട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സർക്യൂട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിവിടെ പവർ കൊടുക്കുന്നു. ഇതാണ് അതിൻ്റെ സോക്കറ്റ്. ഇവിടെ പവർ കൊടുക്കുന്നു. നേരെ ഇവിടെ EFC ഫിൽറ്റർ വഴി ഡയോഡിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് വരുന്നു. ബ്രിഡ്ജ് റെക്ടിഫയർ ആണിത്, 4 ലെഗ് ഉള്ളത്. അതിൻ്റെ സെൻറ്ററിലേക്ക് AC വരുന്നു. അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് പ്ലസ് മൈനസ് നമുക്ക് മാർക്ക് ചെയ്ത് കാണാം. ഈ ഡയോഡിൻ്റെ എപ്പോഴും ഈ ചെരിഞ്ഞൊരു ഭാഗമായിരിക്കും പോസിറ്റീവ്. പിന്നെ ഈ ഒരു ഭാഗത്തും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും പ്ലസ് മൈനസ് ഒക്കെ. അപ്പോൾ ഇവിടെ നെഗറ്റീവ്, ഇത് പോസിറ്റീവ്. ഡയോഡിൻ്റെ സെൻറ്ററിൽ AC വന്നു. ഈ പോസിറ്റീവ് നേരെ PFC ട്രാൻസ്ഫോമറിൻ്റെ വൈൻഡിങ്ങിലേക്കാണ് വരുന്നത്. അതിൻ്റെ മറ്റേ വൈൻഡിങ്ങിൽ നിന്നാണ് ഈ PFCയുടെ മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്ക് വരുന്നത്. ഈ PFC കോയിലിൻ്റെ പാരലായിട്ടാണ് 2 ഡയോഡ് കൊടുത്തിരിക്കുന്നത്. ആനോഡ് കാഥോഡ് ആയിട്ട് 2 ഡയോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മോസ്ഫെറ്റിൻ്റെ കൺട്രോളിങ് IC ആണ് ഇത്. ഈ കൺട്രോളിങ് IC HS01G ആണ് ഈ ICയുടെ നമ്പർ വന്നിട്ട്. 8 ലെഗ് IC ആണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സപ്ലൈ ഇവിടുന്ന് ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ടിൽ നിന്ന് വന്നിട്ട് ഒരു ഡയോഡ് ഇട്ടുണ്ട് വീണ്ടും. ആ ഡയോഡ് സീരീസ് ചെയ്ത് ആ ഡയോഡിൽ നിന്നാണ് ഇവിടെ ഒരു ഫ്യൂസ് കാണാം നിങ്ങൾക്ക്. ഈ ഒരു ഫ്യൂസ്, ആ ഒരു ഫ്യൂസ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു SMPSലേക്കും അതേപോലെ തന്നെ ഈ ഒരു SMPSലേക്കും ആ 300 വോൾട്ട് പോകുന്നത്. അപ്പോൾ 300 വോൾട്ട് ഇവിടുന്ന് വന്നു, PFC കോയിൽ വഴി കയറി ഇവിടുത്തെ മോസ്ഫെറ്റ് കാര്യങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് എത്തി. ഇവിടെ നിന്നൊരു ഡയോഡ് വഴി ഈ 300 വോൾട്ട് ഈ ഒരു പവർ സപ്ലൈയിലേക്കും വന്നു. 300 വോൾട്ട് ആദ്യം കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു സോഫ്റ്റ് സ്റ്റാർട്ടാണ് ഈ 2 ICയും ഉണ്ടാവുള്ളൂ. അത് ആക്റ്റീവ് ആവുന്നത് എപ്പോഴാണെങ്കിൽ ഈ സ്റ്റാൻഡ് ബൈ വോൾട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് മോസ്ഫെറ്റ് വർക്കാവും. ഇവിടുത്തെ ഈ മോസ്ഫെറ്റ് വർക്കാവും. 300 വോൾട്ട് എന്നുള്ളത് ഒരു 380-390 വോൾട്ടായിട്ട് ബൂസ്റ്റ് ആവും. വോൾട്ടിൻ്റെ കൂടെ നല്ലൊരു ആംബിയറും ഇവിടെ ക്രിയേറ്റ് ആവും. അപ്പോഴാണ് ഈ ഒരു പവർ സപ്ലൈയുടെ സപ്ലൈ ഇവിടെ 24 വോൾട്ടും വരും, 12 വോൾട്ടും വരും. ഇതിൽ 2 സപ്ലൈ ആണ് വരുന്നത് ഈ ട്രാൻസ്ഫോമറിൽ. ഒന്ന് 24 വോൾട്ട്, ഒന്ന് 12 വോൾട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മോസ്ഫെറ്റും ഈ ഒരു കപ്പാസിറ്ററും നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. നമുക്ക് കാണാം ഇവിടെ ബെർണായിട്ടുള്ളത് കാണാം. ഇതിട്ട് കഴിഞ്ഞ് വീണ്ടും മാർക്കിംഗ് ആവുള്ളൂ. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഷോർട്ടായിട്ടുണ്ടോ എങ്ങനെയെന്തോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്ക് ഈ ഒരു കപ്പാസിറ്ററും റിമൂവ് ചെയ്യണം. കപ്പാസിറ്റർ ഉണ്ടല്ലേ ഇവിടെ കരിഞ്ഞിരിക്കുക. ഇത് ഊരി കഴിഞ്ഞ് ഇവിടെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൽ ആർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാർബണിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ കാർബണെല്ലാം ഒന്ന് പോകണം. നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഇടാനായിട്ട്. നമുക്ക് മോസ്ഫെറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യത്തെ ലെഗ് അറിയാലോ, ഇത് ഗേറ്റ്, ഡ്രെയിൻ, സോഴ്സ്. ഉള്ളിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. മോസ്ഫെറ്റ് സ്വിച്ചിങ് ആവണില്ല. ഓക്കെ, ഈ മോസ്ഫെറ്റ് ഷോർട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു 2 കോമ്പണൻറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇതൊരു മോസ്ഫെറ്റാണ്. ഇതിൻ്റെ നമ്പർ വന്നിട്ട് MDF11N60, അതാണ് ഇതിൽ വരുന്ന നമ്പർ. ഇത് വന്നിട്ട് 470 PF 1 kV. ഒരു PFും ഒരു മോസ്ഫെറ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യണം. അടുത്ത് നമുക്ക് ഈ ഒരു ഫ്യൂസ് പോയിൻ്റ്, അപ്പോൾ ആ ഒരു ഫ്യൂസും നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം.
ഇതിപ്പോൾ ഒരു സിറാമിക് കാട്രിഡ്ജ് ഫ്യൂസാണ്. നമ്മുടെ അടുത്ത് ഈ ടൈപ്പ് ഫ്യൂസ് കിട്ടാൻ വലിയ പാടാണ്. നമ്മൾ സാധാരണ ഒരു ഗ്ലാസ് ഡയോഡാണ് ഇടുന്നത്, 5 ആമ്പിയർ. നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്യൂസ് ഇട്ടു. ഇനി നമുക്കൊന്ന് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്യാം. മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്ക് 300 വോൾട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ 3.5 വോൾട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓണാക്കുമ്പോൾ നമുക്ക് ഈ ഒരു മോസ്ഫെറ്റിൻ്റെ ആവശ്യമില്ല. ഈ മോസ്ഫെറ്റ് ഇല്ലെങ്കിലും ഇവിടെ 3.5 വോൾട്ട് വരണം. അപ്പോൾ അത് ആദ്യം നമുക്ക് ഈ ഒരു സെക്ഷൻ കറക്റ്റാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് മോസ്ഫെറ്റ് ഇട്ട് നോക്കാം. നമുക്ക് എന്തെങ്കിലും പവർ കൊടുക്കാം. ഇവിടെ അതിൻ്റെ പവർ കേബിൾ ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒരു സീരീസ് ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ടാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെപ്പോഴും പവർ സപ്ലൈ ഇതേപോലെ ഷോർട്ടും ഫ്യൂസ് പോയിട്ടുള്ള കേസുകളും കരിഞ്ഞൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഒരു സീരീസ് ടെസ്റ്റ് ലാമ്പ് വഴി വേണം ചെക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വീണ്ടും വേറെ എന്തെങ്കിലും പാർട്സൊക്കെ ഡാമേജ് ആവും. അപ്പോൾ ഞാൻ ഈ ഒരു സീരീസ് ടെസ്റ്റ് ലാമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഐ കാർഡിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെയും ക്ലിക്ക് ചെയ്താലും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ സീരീസ് ടെസ്റ്റ് ലാമ്പിൽ കൊടുത്ത് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് പവർ വന്നു. ഞാൻ ഇവിടെ കണക്ട് ചെയ്തു, പ്ലഗ് കൊടുത്തു. ഇവിടെ മോസ്ഫെറ്റും നമ്മൾ കപ്പാസിറ്ററും നേരത്തെ കരിഞ്ഞത് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത് നോക്കാം. ഓണാക്കി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ സപ്ലൈകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ഞാൻ AC ഇട്ടിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ AC വന്ന് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നമുക്ക് കാണാം 241 വോൾട്ട് നമ്മുടെ AC വരുന്നുണ്ട് ഡയോഡിലേക്ക്. ഇനി ഇതിൻ്റെ DC ആണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് റേഞ്ച് ഒന്ന് മാറ്റണം. ഞാനിവിടെ 600 ഇട്ടുണ്ട്. എന്താ വെച്ചാൽ ഏകദേശം ഒരു 300 വോൾട്ടോളം വരും. അപ്പോൾ അതായത് ഞാൻ 600 റേഞ്ചിലിട്ടുണ്ട്. 333 വോൾട്ട് DC വരുന്നുണ്ട്. അപ്പോൾ ഈ DC അടുത്തത് ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്. ഈ ഫ്യൂസിൻ്റെ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് നോക്കണം, അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് ബൈയുടെ 3.5 വോൾട്ട് വേണ്ട ഈ ഒരു SMPS ലോഡിലേക്ക് നമുക്ക് 300 വോൾട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ PFC ട്രാൻസ്ഫോമറിൻ്റെ മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്ക് 300 വോൾട്ട് വരണം, അതും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 300 വോൾട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മളിവിടെ മോസ്ഫെറ്റ് ഇട്ടിട്ടില്ല, റിമൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ PFC വർക്കാവില്ല. പക്ഷേ നമുക്കിവിടെ 3.5 വോൾട്ട് വരണം. ഈ ഒരു SMPS വർക്കാവണം. സെക്കൻഡറി ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും സെക്കൻഡറിയുടെ നെഗറ്റീവിൽ പ്രോബ് ഇട്ടിട്ട് വേണം ചെക്ക് ചെയ്യാനായിട്ട്. ഇവിടെ ഈ കോയിൽ വഴി ഇങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. യെസ്, 3.5 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെയാണ്. ഈ ഒരു പവർ സപ്ലൈ വർക്കിംഗ് കറക്റ്റാണ്. നമ്മളിവിടെ പവർ കൊടുത്തു, 300 വോൾട്ട് ഇവിടെ AC വന്നു, അതിന് DC ആക്കി 300 വോൾട്ട് വന്നു. അത് ഈ PFC ട്രാൻസ്ഫോമർ വഴി നമ്മുടെ ഈ ഒരു പവർ സപ്ലൈയിലേക്ക് വന്നു. ഈ 300 വോൾട്ട് ഓക്കെയാണ്. ഇവിടെ ഇതിൻ്റെ സപ്ലൈ 3.5 വോൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഓക്കെയാണ്. ഇനി ചെയ്യേണ്ടത് നമുക്കിവിടെ ഒരു വോൾട്ടേജ് ചെക്ക് ചെയ്യണം. ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിൽ 14 വോൾട്ട് വരണം. ആ 14 വോൾട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ എമിറ്ററിലേക്ക് 14 വോൾട്ട് ഇപ്പോൾ വരില്ല. പക്ഷേ അത് നമ്മളിവിടെ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു 3.5 വോൾട്ട് തിരിച്ചു വരും, പവർ ഓൺ എന്ന് പറഞ്ഞിട്ട്. അത് ഈ ഒപ്റ്റോ കപ്ലർ വഴി വന്ന് ഈ ഒരു ട്രാൻസിസ്റ്റർ വഴി വന്നിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ എമിറ്ററിലേക്ക് 14 വോൾട്ട് വരണം. അത് നമ്മൾ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുമ്പോൾ ഇവിടെ 14 വോൾട്ട് വരണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു 2 IC വർക്കാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ 14 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വരെ എല്ലാം ഓക്കെയാണ്. ഇനി ഇവിടെ എമിറ്ററിൽ വരണമെങ്കിൽ അത് നമ്മളിവിടെ 3.5 വോൾട്ട് കൊടുത്താൽ മാത്രമേ അവിടെ വരുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഈ മോസ്ഫെറ്റ് ഒന്ന് മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിവിടെ പവർ ഡിസ്കണക്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതിൽ 300 വോൾട്ട് കിടക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ പവർ ഊരി നിങ്ങൾക്ക് കാണാം.
അപ്പോൾ അതിനാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ജിഗ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഡിസ്ചാർജ് ചെയ്യാൻ എല്ലാതിനും ഒരൊറ്റ ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഡിസ്ചാർജിന് വേണ്ടിയിട്ടാണ് ഒരു ബൾബും ഒരു സോക്കറ്റും കൂടി ഇതിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭങ്ങളിൽ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഞാൻ കാണിച്ചു തരാം നമുക്ക് എത്ര വോൾട്ട് വരുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടു. 163 ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, 157 ഇങ്ങനെ ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ഈ പവർ സപ്ലൈ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പവർ സപ്ലൈ ഇല്ലാത്തൊരു സർക്യൂട്ടുകളാണെങ്കിൽ ഇവിടെ കറക്റ്റ് 300-330 വോൾട്ട് ഇവിടെ കിടക്കും. ഇതിപ്പോൾ DC ഓട്ടോമാറ്റിക്കലായിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു പവർ സപ്ലൈ വർക്കിംഗ് ആണല്ലോ, അതുകൊണ്ടാണ് അത് ഡിസ്ചാർജ് ആയി പോകുന്നത്. നമുക്ക് ഈ ഒരു പ്രോബ് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഡിസ്ചാർജ് ചെയ്ത് കളയാം. ഓക്കെ, ഇത് വെറുതെ ഒരു പ്രോബ് ഇട്ടിട്ട് ഡിസ്ചാർജ് ചെയ്യുന്നതല്ല, ഞാനൊരു ബൾബിൽ നിന്ന് വരുന്ന ഒരു കണക്ഷനാണിത്. നമുക്കിനി ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യാം വോൾട്ടേജ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇനിയിപ്പോൾ ഒരു 2 വോൾട്ട് ഉള്ളൂ. അത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് ഷോർട്ട് ചെയ്യാം. ഒരിക്കലും ആദ്യമേ നിങ്ങളത് ചെയ്യരുത്. ഒരു ബൾബിട്ട് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഒരുവിധം എല്ലാ വോൾട്ടും 0 ആയി. ഇനി നമുക്ക് ഈ മോസ്ഫെറ്റും ഈ ഒരു കപ്പാസിറ്ററും ഇട്ടിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ള മോസ്ഫെറ്റ് ആക്ച്വലി ഇതിൽ വന്നിട്ടുള്ളത് MDF11N60 എന്നുള്ള മോസ്ഫെറ്റാണ്. അത് നമുക്ക് കിട്ടാത്ത കാരണം K20A60U എന്നുള്ള മോസ്ഫെറ്റാണ് ഞാൻ ഇടുന്നത്. ഇത് അതിനേക്കാളും കുറച്ചും കൂടി ആംബിയർ കൂടിയതാണ്, 20A ആണ്. 20 ആംബിയർ ഇതിന് വരും. ലാസ്റ്റ് 60 എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒരു 0 കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ വോൾട്ട്. 600 വോൾട്ടാണ് അതിൻ്റെ മാക്സിമം ലിമിറ്റ്. അപ്പോൾ 20 ആംബിയർ 600 വോൾട്ടിൻ്റെ ഒരു മോസ്ഫെറ്റാണ് ഞാൻ ഇടുന്നത്. അത് നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് ഇവിടെ ഹീറ്റ് സിങ്ക് പേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് അപ്ലൈ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഒന്ന് ഹീറ്റ് കുറച്ച് റെഡ്യൂസ് ആവും. അങ്ങനെ മോസ്ഫെറ്റ് ഇട്ടു. ഇനി നമുക്ക് ഒരു കപ്പാസിറ്റർ ഇടാം. ഞാനിവിടെ ഇടുന്നത് 471 PF 2 kVയുടെ ഒരു സെറാമിക് കപ്പാസിറ്ററാണ് ഇടുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ മോസ്ഫെറ്റ് ഇട്ടു. അതുപോലെ തന്നെ നമ്മുടെ കപ്പാസിറ്റർ നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യാം സപ്ലൈ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, എന്നെങ്ങനെയാണ് പരിപാടി എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്കിവിടെ 3.5 വോൾട്ട് വരുന്നുണ്ടോ നോക്കണം. സെക്കൻഡറി ഓക്കെ, അത് വരുന്നുണ്ട്. 3.5 വോൾട്ട് വരുന്നുണ്ട്. ഈ 300 വോൾട്ട് ഈ ഒരു പവർ സപ്ലൈയുടെ മോസ്ഫെറ്റാണ്. ഈ 2 മോസ്ഫെറ്റും ഈ ഒരു സ്വിച്ചിങ് ഐസിയും. അപ്പോൾ നമുക്ക് ഈ ഒരു മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്ക് ഈ സപ്ലൈ വരണം. അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മാറ്റിയ മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്കും ഇത് സെയിം വോൾട്ട് തന്നെ വരണം. അവിടെയും സപ്ലൈ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 2 സപ്ലൈയും കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഇതിനെ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ 2 സെക്ഷനും ഓൺ ആവണമെങ്കിൽ നമ്മളിവിടെ 3.5 വോൾട്ട് ഇവിടെ പവർ ഓൺ എന്ന് പറഞ്ഞിട്ടൊരു പോയിൻ്റ് ഉണ്ട്. ഈ ഒരു സോക്കറ്റിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം, അത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും പവർ ഓൺ അല്ലെങ്കിൽ PS ഓൺ എന്നൊക്കെ നമുക്ക് കാണാം. അവിടേക്ക് നമ്മളൊരു 3.5 വോൾട്ട് കൊടുത്തിട്ട് ഇതിനെ സ്വിച്ച് ചെയ്യിപ്പിക്കണം. അതിന് ഞാനിവിടെ ഒരു 10 ohm റെസിസ്റ്റൻസ് ഇട്ടിട്ട് നമുക്കൊന്ന് സപ്ലൈ അതിലേക്കൊന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. അത് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യണം. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്തു. ഞാൻ ജസ്റ്റ് ഒന്ന് വോൾട്ടേജ് ചെക്ക് ചെയ്യാം.
ഓക്കെ, ഒരു 2 വോൾട്ടും കൂടി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പ്രോബ് വെച്ച് ഷോർട്ട് ചെയ്യാം. നമുക്ക് കാണാം, ഞാനിവിടുന്ന് ഈ 3.5 വോൾട്ടിൽ നിന്നാണ് ഇതിലേക്ക് ഷോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു 10 ഓം റെസിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഷോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓൺ ചെയ്തു. ഇനി നമുക്ക് വോൾട്ടേജ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. സെക്കൻഡറി നമുക്ക് 2 സപ്ലൈ ആണ് വരുന്നത്. ഒന്ന് 12 വോൾട്ട്, ഒന്ന് 24 വോൾട്ട്. ആദ്യം 24 വോൾട്ട് ചെക്ക് ചെയ്യാം. യെസ്, 24 വോൾട്ട് വന്നു. ഓക്കെ ആണ്. 24 വോൾട്ട് വന്നു. ഇനി നമുക്ക് 12 വോൾട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. യെസ്, അത് ഓക്കെ. അപ്പോൾ 12 വോൾട്ട് ഓക്കെ, 24 വോൾട്ട് ഓക്കെ. ഇനി നമ്മുടെ പ്രൈമറിയിലൊരു വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ നേരത്തെ 14 വോൾട്ട് നോക്കി. ഈ ഐ സിയിലേക്ക് വരുന്ന സപ്ലൈ എല്ലാം കറക്റ്റ് ആണെന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, 13.8 വോൾട്ട് കറക്റ്റാണ്. അതേപോലെ തന്നെ ഈ ഐ സിയുടെ വോൾട്ടും അതേ സെയിം വോൾട്ടിന് വരണം, 13.8. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഐ സിയുടെ വോൾട്ടും ഈ ഒരു ഐ സിയുടെ വോൾട്ടും കറക്റ്റാണ്, പെർഫെക്റ്റാണ്. ഈ ഒരു സെക്ഷനാണ് PFCയുടെ സർക്യൂട്ട് വരുന്നത്. ട്രാൻസ്ഫോമർ, മോസ്ഫെറ്റ്, അതിൻ്റെ സ്വിച്ചിങ് IC. ഈ 24 വോൾട്ട് 12 വോൾട്ട് വരുന്നതിൻ്റെ 2 മോസ്ഫെറ്റ് IC ഇതാണ്. ഈ ഒരു ഭാഗത്ത് 3.5 വോൾട്ട് വരുന്നത് ഈ ട്രാൻസ്ഫോമർ, ഈ ഒരു IC. ഈ ഒരു ICയുടെ പ്രത്യേകത, ഇത് വന്നിട്ട് ഒരു മോസ്ഫെറ്റും അതിൽ തന്നെ റെഗുലേറ്റർ ICയും രണ്ടും കൂടി വരുന്നതാണ് ഈ ഒരു IC. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാവുന്നതുള്ളൂ. ഏത് കമ്പനിയുടെ ആണെങ്കിലും ഇതിൻ്റെ വർക്കിംഗ് പ്രൊസീജിയറും പ്രിൻസിപ്പളും എല്ലാം സെയിം ആണ്. ചെറിയ ചെറിയ കോമ്പൗണ്ട്സിലും സർക്യൂട്ടിൻ്റെ ഡിസൈനിങ്ങിലെല്ലാം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത മെത്തേഡും കാര്യങ്ങളെല്ലാം എല്ലാ പവർ സപ്ലൈക്ക് ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു പവർ സപ്ലൈ നമ്മുടെ ടിവിയിലോട്ട് ഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതായത് ഇതിൻ്റെ പവർ കേബിൾ റിമൂവ് ചെയ്യണം. PCB നമുക്കിവിടെ ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ സോക്കറ്റുകളും ചെക്ക് ചെയ്യുക, എല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കണമെന്ന് നോക്കുക. ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ്. ഇത് ഇതിൻ്റെ ടീകോം ബോർഡ് ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇവിടെ ഇൻവെർട്ടർ ബോർഡ്. നമ്മളിപ്പോൾ പവർ സപ്ലൈ റെഡിയാക്കിയ പവർ സപ്ലൈ നമ്മൾ ഫിക്സ് ചെയ്തു. ഇനി നമുക്ക് പവർ കൊടുത്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുത്തു. നമുക്ക് ജസ്റ്റ് പിക്ചർ വരുന്നുണ്ടോ എന്ന് നോക്കാം. യെസ്, TV ഓക്കെ ഉണ്ട്. പാനലെല്ലാം ഓണായി, എല്ലാം കറക്റ്റാണ്. എൻ്റെ LGയുടെ എംബ്ലം വരുന്നുണ്ട്, നമുക്ക് കാണാം. ഒന്നുകൂടി ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കി നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളൊരു LCD TVയുടെ പവർ സപ്ലൈ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ സ്റ്റെപ്പായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു പ്രൊസീജിയർ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അധികം കോമ്പൗണ്ട്സ് ഒന്നും ഫെയിലിയർ ആവാതെ നമുക്ക് ഈസി ആയിട്ട് റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ആ കൂടി ഒരു മോസ്ഫെറ്റും ഈ ഒരു കപ്പാസിറ്റർ മാത്രമേ ഇതിൽ പോയിട്ടുള്ളൂ. അത് നമ്മൾ കറക്റ്റ് നമ്മൾ സീരീസ് ലാമ്പൊക്കെ വെച്ച് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത കാരണമാണ് നമുക്ക് ഈ ഒരു പാർട്സിൽ ഒതുങ്ങിയത്. അപ്പോൾ നമ്മൾ ആ പ്രോപ്പറായിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്.
പ്രത്യേകിച്ച് നിങ്ങളൊരു പവർ സപ്ലൈ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് റെഡി ആയതിനു ശേഷം കുറച്ച് നേരം ഓണാക്കി ഇടുക, ഒരു അരമണിക്കൂറോളം ഓണാക്കി ഇടുക. അത് കഴിഞ്ഞ് നിങ്ങളെ പവർ സപ്ലൈയിൽ വരുന്ന ഹീറ്റ് സിങ്കുകളെല്ലാം ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക, ഓവർ ഹീറ്റ് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഓവർ ഹീറ്റ് ഒന്നും വരുന്നില്ല, നോർമലായിട്ട് തന്നെയാണ് എല്ലാം വർക്ക് ചെയ്യുന്നത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ബാക്ക് കവർ ഇട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള ഒരുപാട് ടെക്നിക്കൽ വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇലക്ട്രോണിക്സിനെ കുറിച്ച് അറിയുവാനും പഠിക്കുവാനും റിപ്പയർ ചെയ്യാനും ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്കത് ഏറെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.